കള്ളക്കടത്ത് നിരോധന നിയമത്തിന്റെ 135-ാം വകുപ്പ് പ്രകാരമാണ് അഷ്റഫിനെ പ്രതി ചേർക്കാൻ ഡിആർഐക്ക് അനുമതി ലഭിച്ചിട്ടുള്ളത്. കള്ളക്കടത്തായി വന്ന വസ്തുക്കൾ വാങ്ങിച്ചു എന്നതാണ് മലബാർ ഗോൾഡ് ഡയറക്ടർക്കെതിരെ ഡിആർഐ ആരോപിക്കുന്ന കുറ്റം. കേസിലെ 6-ാം പ്രതിയാണ് ജ്വല്ലറി ഡയറക്ടർ അഷ്റഫ്. കേസിലെ പ്രധാന പ്രതിയായ ഷഹബാസിൽ നിന്നും 10 കിലോ സ്വർണം വാങ്ങിച്ചതായി അഷ്റഫ് സമ്മതിച്ചു എന്ന് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന എറണാകുളം ACJM കോടതിയെ ഡിആർഐ അറിയിച്ചു. 10 കിലോ സ്വർണം മലബാർ ഗോൾഡ് ഡയറക്ടർക്ക് നൽകിയതായി ഷഹബാസ് നേരത്തെ ഡിആർഐക്ക് മൊഴി നൽകിയിരുന്നു. ഭരണകക്ഷിയിലും പുറത്തുമുള്ള ഉന്നത രാഷ്ട്രീയ നേതൃത്വവുമായി ഷഹബാസിന് അടുത്ത ബന്ധമുണ്ടെന്ന് ഡിആർഐ വ്യക്തമാക്കി. കേസ് അന്വേഷണത്തിന്റെ ഇതുവരെയുള്ള വിശദാംശങ്ങൾ സീൽ ചെയ്ത കവറിൽ ഡിആർഐ കോടതിയിൽ സമർപ്പിച്ചു. കൂടുതൽ ചോദ്യം ചെയ്യലിനായി ഷഹബാസിനെ 5 ദിവസത്തേക്ക് ഡിആർഐയുടെ കസ്റ്റഡിയിൽ കോടതി വിട്ടു നൽകി. അതേസമയം കേസിലെ 4-ഉം 5-ഉം പ്രതികളായ റാഹില ചേറായി, ഹിറോമോസ സെബാസ്റ്റിൻ എന്നിവരുടെ ജാമ്യാപേക്ഷ എറണാകുളം സെഷൻസ് കോടതി പരിശോധിച്ചു. പ്രതികൾക്ക് ജാമ്യം നൽകുന്നതിനെ ഡിആർഐ എതിർത്തു. പ്രമുഖ വ്യക്തികളും ജ്വല്ലറി ഉടമകളും കേസിൽ പ്രതിയാകുമെന്ന് ഡിആർഐ കോടതിയെ അറിയിച്ചു. ജാമ്യാപേക്ഷയിൽ എറണാകുളം സെഷൻസ് കോടതി നാളെ വിധി പറയും. മനോഭരത്, കൊച്ചി, ഇന്ത്യ വിഷൻ.